السلام عليكم ورحمة الله. بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب ولشرائه ولمشيه ولجميع علماء الدين ومنفعنا بهم وبعلومهم وأسرارهم وبركاتهم الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. بسم الله الرحمن الرحيم وبه نستعين. ومن وطئ امرأة ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ലൈംഗികമായി ബന്ധപ്പെട്ടു വത്വ ചെയ്തു എങ്ങനെ ബിമിൽക്കിൻ വരക്ക് വാങ്ങിയിട്ട് പക്ഷേ ഫാസിദായ ഇടപാടാണ് അതല്ലെങ്കിൽ ഔഷുബുഹത്തിൻ മിൻഹു ഈ വത്വ ചെയ്ത പുരുഷന്റെ ഭാഗത്ത് നിന്ന് ശുബ്ഹത്തുണ്ട് അപ്പോ ഫാസിദായ കച്ചവടം കൊണ്ട് വിലക്ക് വാങ്ങിയ ഒരു അടിമ സ്ത്രീയെ ഒരാൾ സംയോഗം ചെയ്തു അതല്ലെങ്കിൽ ശുബ്ഹത്തിന്റെ വത്വ ഒരു സ്ത്രീയെ വത്വ ചെയ്തു അങ്ങനെ ശുബ്ഹത്തിന്റെ വത്വ കം വത്വ ഒരു സ്ത്രീയെ ഒരാൾ വത്വ ചെയ്യുന്നു ർത്ഥത്തിന് ഷർത്തൊക്കാത്തതിന്റെ പേരിൽ ഫസാദായ നിക്കാഹ് കൊണ്ട് കെട്ടിയ ഒരു പെണ്ണിനെ ഔ ചിറായിന്നന ഫാസിദ് ഷിറായിന്ന് വില അവര് അടിമയെ വില കൊടുത്തു വാങ്ങാൻ വേണ്ട ഷർത്തുകൾ ഒക്കാത്ത നിലക്കുള്ള വാങ്ങല് അപ്പൊ ഈ ബയ് ആണെങ്കിലും ഈ നിക്കാഹ് ആണെങ്കിലും ഷർത്തൊക്കാത്തതിന്റെ മേൽ ഫസാദാണ് അപ്പൊ ഫാസിദായ നിക്കാഹ് കൊണ്ടോ ഫാസിദായ ബൈഅത്ത് കൊണ്ടോ ഉടമയാക്കിയ ഒരു പെണ്ണിനെ ഒരു പുരുഷൻ സംയോഗം ചെയ്തു അതും അല്ലെങ്കിൽ എങ്ങനെ ഔ ബിറന്നി സൗജത്തിൻ ഇത് തന്റെ യഥാർത്ഥ ഭാര്യയാണ് എന്ന് തെറ്റിദ്ധരിച്ചു പരിചയക്കുറവുണ്ട് ഇനി നിക്കാഹ് കഴിഞ്ഞ ഉടനെയാണ് വീട് കൂടിയിട്ടില്ല അതിന്റെ ഇടക്ക് പെണ്ണുങ്ങളെ പേരയിൽ വരുത് എന്നതേ ഇനി അങ്ങനെ ആള് മാറിപ്പോയി ഇങ്ങനെയൊക്കെ ശുബ്ഹത്ത് കൊണ്ട് മിൽക്കിന്റെ ശുബ്ഹത്ത് അല്ലെങ്കിൽ നിക്കാഹിന്റെ ശുബ്ഹത്ത് ഈ രണ്ടാലൊന്നുകൊണ്ട് ഒരു സ്ത്രീയെ സംയോഗം ചെയ്തു ഇവൾ ഇപ്പൊ ശരിക്കുള്ള ഇവന്റെ അടിമ സ്ത്രീയുമല്ല ശരിക്കും എന്റെ ഭാര്യയുമല്ല എന്നാൽ ഹറുമാരേഹി ഈ സംയോഗം ചെയ്ത പുരുഷന്റെ മേൽ ഹറാമാണ് ഉമ്മഹാത്തുഹ ആ അടിമ സ്ത്രീയുടെ ഉമ്മമാര് ഈ ഭാര്യയാണെന്ന് ധരിച്ച ഈ സ്ത്രീയുടെ ഉമ്മമാര് വബനാത്തുഹ ആ അടിമ സ്ത്രീയുടെ അതുപോലെ തന്നെ ഈ ഭാര്യയാണെന്ന് ധരിച്ച സ്ത്രീയുടെ മക്കളും ഹറാമാവും അപ്പോ നിക്കാഹിന്റെ ഹുറുമത്തും അതുപോലെ തന്നെ ഈ അടിമനെ ഷിറായി ചെയ്തതിന്റെ ഹുറുമത്തും നിലനിൽക്കുന്നുണ്ട് അർത്ഥം യഥാർത്ഥത്തിൽ അതൊക്കെ എന്തെല്ലാം നിക്കാഹുവല്ല ബയ്യുവല്ല മാത്രവുമല്ല ഹറുമത്ത് ഈ ശുഭത്ത് കൊണ്ട് വത്വ ചെയ്യപ്പെട്ട പെണ്ണ് അതുകൊണ്ട് ശുഭത്ത് കൊണ്ട് വത്വ ചെയ്യപ്പെട്ട അടിമ സ്ത്രീ അവളെ ഹറാമാവുകയും ചെയ്യും അബായിഹി ഈ പുരുഷന്റെ പിതാക്കന്മാർക്ക് ഇനി കെട്ടാൻ പറ്റൂല വാബിനായിഹി അയാളുടെ മക്കൾക്കും പറ്റൂല അപ്പൊ സഹീഹായ നിക്കാഹിന്റെ സഹീഹായിരിക്കുന്ന വാങ്ങലിന്റെ നിയമം തന്നെയാണ് ഈ വിഷയത്തിൽ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തിട്ട് അവളുമായിട്ട് ബന്ധപ്പെട്ട അവളുടെ ഉമ്മമാര് അവളുടെ മക്കളൊക്കെ അവന് അറാമോ എന്നതുപോലെ തന്നെ ഈ ശുഭത്തിന്റെ വത്തിൽ വത്ത് ചെയ്യപ്പെട്ട പെണ്ണിന്റെ ഉമ്മമാരും മക്കളും അറാമാവും ഈ പെണ്ണ് തന്റെ വാപ്പമാർക്കും മക്കൾക്കും അവർക്കും അറാമാവും ഇത് യഥാർത്ഥത്തിൽ നിൽക്കാൻ ചെയ്യുമല്ലോ അതിന്റെ കാരണം ബിമിൽക്കിൽയമീൻ ഒരാൾ വില കൊടുത്ത് വാങ്ങിയിട്ടൊരു പെണ്ണിനെ വത്ത് ചെയ്യൽ നാസിലുംബി മന്ദിരത്തെ അക്കുതി നിക്കാഹ് നിക്കാഹിന്റെ അതേ സ്ഥാനം തന്നെയാണ് നിക്കാഹിലൂടെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് അവളുമായിട്ട് ജിമായിൽ ഏർപ്പെട്ടാൽ പിന്നെ അവളുടെ മക്കൾ അറാമോവല്ലോ അവളുടെ ഉമ്മമാരാറാമോവല്ലോ അവളെ ഇവൻ തൊലാക്ക് ചെല്ലിയാലും ഇവന്റെ വാപ്പമാർക്കും ഇവന്റെ മക്കൾക്കും അറാമാവുമല്ലോ അതെന്നെ അടിമസ്ത്രീന്റെ വിധി അതുകൊണ്ട് അടിമസ്ത്രീക്ക് നിക്കാഹിന്റെ അതേ ഹുക്മാണ് ഫാസിദാണെങ്കിലും എന്നതുപോലെ
അഭിശുഭത്തിൻ, നിക്കായ ഫാസിദായ നിക്കായാവുമ്പോ ശുഭത്താണല്ലോ, അല്ലെങ്കിൽ ഭാര്യയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജിമാ ചെയ്തോർത്തു ശുഭത്താണല്ലോ. ശുഭത്ത് കൊണ്ട് യസുബുത്തു അന്നസബു, ഒരു സ്ത്രീയുമായിട്ട് ശുഭത്തിന്റെ പത്രത്തിൽ ഏർപ്പെട്ട് അതിലൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി ഇവന്റെ കുട്ടിയായിട്ട് സറ അംഗീകരിക്കും. അപ്പം അവളുമായിട്ടുള്ള ബന്ധത്തിന് ഇസ്ലാം ഒരു ഹുർമത്ത് കൊടുത്തിരുന്നതാണല്ലോ അറിയാതെയായതുകൊണ്ട്. എന്ന് മാത്രമല്ല അവരുടെ ഇദ്ദത്തു, ഒരു സ്ത്രീയെ ഒരാൾ ശുഭത്തിന്റെ പത്രം ചെയ്താൽ ആ സ്ത്രീ ഇനി അവനല്ല ഔലാദ് ആവശ്യം, ഭർത്താവുള്ളവരാണെങ്കിൽ ആ ഭർത്താവിനെ, അല്ലെങ്കിൽ കെട്ടിക്കാത്ത പെണ്ണാണെങ്കിൽ വേറൊരു ഭർത്താവിനോട് കെട്ടിക്കാൻ യുദ്ധിക്കണം, യുദ്ധിക്കാതെ കെട്ടിക്കാൻ പാടില്ല. എന്താ യുദ്ധിക്കാതെ കെട്ടിക്കാൻ പാടില്ല? ഇഹ്തിമാലി ഹംലിഹ മിൻഹു, ഈ ശുഭത്തിന്റെ വത്വ ചെയ്ത വ്യക്തി ഉണ്ടല്ലോ അയാളുമായി ഏർപ്പെട്ട ഈ വത്വ മേഖലനെ അവൾ ഗർഭം ധരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിന് ഹുർമത്തുള്ളത് കൊണ്ടാണ് യുദ്ധ കഴിയാതെ നേരത്തെ നിലവിലുള്ള ഭർത്താവിന് പോലും അവളെ ബന്ധപ്പെടാൻ പാടില്ല എന്നും വേറൊരു പുരുഷനോട് കെട്ടിക്കപ്പെടാൻ പാടില്ല എന്നും പറഞ്ഞത്. അപ്പോ ശുഭത്തിന്റെ വത്വന് ഹുർമത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് അവളെ ഇനി ഇവന്റെ വാപ്പമാർക്കോ ഇവന്റെ മക്കൾക്കോ കെട്ടാൻ പാടില്ല. അവളുടെ ഉമ്മയും അവളുടെ മകളും ഇവന് ഹറാമാണ്. പക്ഷേ ഇവിടെ ഇവന് ശുഭത്തുണ്ട്. ഏത്? ആദ്യം പറഞ്ഞോട്ട് രണ്ടാക്കും ഉണ്ടാവും. നിക്കാഹ് സഹിയാണെന്ന ധാരണയിലാണ് കല്യാണം കഴിച്ചു, പക്ഷെ ഷർത്തൊക്കാത്ത നിക്കാഹിനി. അതറിയാതെ ഈ പെണ്ണുമായിട്ട് ഇവൻ ബന്ധപ്പെട്ട അവൾക്കലും ശുഭം തന്നെ, ഇവന്റെ അടുക്കലും ശുഭം തന്നെ, അവർക്ക് അറിയാതെയാണല്ലോ. അതേസമയത്ത് രണ്ടാമത്തോടത്ത് തന്റെ ഭാര്യയാണെന്ന് ഊഹിച്ച് ഒരു പെണ്ണുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവിടെ രണ്ട് രീതി ഉണ്ടാവും. ഈ ഭാര്യ ഈ പെണ്ണിനറിയാതെ എന്റെ യഥാർത്ഥ ഭർത്താവല്ല. അതേസമയത്ത് പെണ്ണിനും ധരിക്കാൻ സാധ്യത എന്റെ ഭർത്താവ് തന്നെയാണ്. അപ്പോ ഈ രൂപത്തിൽ പെണ്ണിന് ശുഭത്ത് ഉണ്ടാവുകയും ചെയ്യാം, ഇല്ലാതിരിക്കുകയും ചെയ്യാം. ഭർത്താവിന് ഏതായാലും, അല്ല ഈ പുരുഷന് ഏതായാലും ശുഭത്തുണ്ട്. ഈ രണ്ടോടത്തിലും കണക്കാണ്. സ്ത്രീക്കും ശുഭത്ത് തന്നെ, പുരുഷനും ശുഭത്ത് തന്നെ, എന്നാലും കണക്കാണ്. അല്ല പുരുഷനെ ശുഭത്തുള്ളൂ, പെണ്ണ് കൽപ്പിച്ച കുട്ടിയാണ്, എന്നാലും കണക്ക് തന്നെ. ഇത് വേണം, കുട്ടിന്റെ നസബ് ചേരും, ഒക്കെ ചേരും. ഇപ്പൊ ഇത് യഥാർത്ഥത്തിൽ വിവാഹബന്ധത്തിലൂടെയുള്ള മഹറമാണല്ലോ. വിവാഹബന്ധത്തിലൂടെയുള്ള മഹറമിന് പക്ഷേ എന്താണ് നിയമം? അങ്ങനെയുള്ള മഹറമിനെ കാണാം, തൊടാം ഒക്കെ പറ്റും, കെട്ടാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. കാണും ചെയ്യാ, തൊടും ചെയ്യാന്ന. എന്നാ ഇവന്റെ ഭാര്യന്റെ അമ്മ, ഇവന്റെ ഭാര്യന്റെ വേറെ ഭർത്താവിനുണ്ടായ മകള്, അവളെ ഈ പുരുഷന് തൊടുന്നതിനും കുഴപ്പമില്ല, കാണുന്നതിനും കുഴപ്പമില്ല, കെട്ടാനൊട്ട് പറ്റൂല. എന്നാ ഈ ശുഭത്തിന്റെ വത്വന്റെ അവിടെയോ? അവിടെ കെട്ടാൻ പറ്റൂല എന്ന് മാത്രമേ ഉള്ളൂ, കാണാനും പാടില്ല, തൊടാനും പാടില്ല. കാരണം യഥാർത്ഥ നിക്കാഹ് അല്ലല്ലോ അത്. അതുപോലെ തന്നെ അടിമസ്ത്രീയാണെങ്കിൽ യഥാർത്ഥ ശിറാ ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് കെട്ടലാണാൻ തന്നെയാണ്. കാരണം എന്താ, ഈ വത്വ ശുഭത്തിന്റെ പേരിലായതുകൊണ്ട് വത്വന് ഓർമ്മത്തിണ്ട്, അതുകൊണ്ട് കെട്ടാൻ പാടില്ല. എന്നോടെ ഇവന്റെ വാപ്പാക്കും ആൾക്കും ഓളെ കെട്ടാൻ പറ്റൂല. ഓളെ മകളെയും ഓളമ്മാനെയും ഇവനും പറ്റൂല. പക്ഷേ എന്നാലും യഥാർത്ഥ മഹറമല്ല, അതുകൊണ്ട് തൊടാനും പാടില്ല, കാണാനും പാടില്ല. അതാ പറയുന്നത്. ഈ വത്വ ചെയ്ത പുരുഷന് ഹറാമാണ്. വിശുഭത്തിൻ ശുഭത്ത് കൊണ്ട് ഒരു പെണ്ണിനെ വത്വ ചെയ്തു, എന്നാൽ ആ വത്വ ചെയ്ത പുരുഷന് ഹറാമാണ്. നെവറു ഉമ്മിൽ മത്വത്തി, ശുഭത്ത് കൊണ്ട് വത്വ ചെയ്യപ്പെട്ട പെണ്ണിന്റെ ഉമ്മ അവന്റെ കെട്ടലാണാമാണ്, പക്ഷേ കാണാൻ പാടില്ല. വബിന്ദിഹ, ഈ ശുഭത്തിന്റെ വത്വ കൊണ്ട് വത്വ ചെയ്യപ്പെട്ട പെണ്ണിന്റെ മോള്, ആ മോള് ഇവന് കെട്ടാൻ പാടില്ല ഇനി, പക്ഷെ അതോടുകൂടി അവരെ കാണാൻ പാടില്ല. വമസുഹുമാ, ഈ ഉമ്മനെയും മോളെയും തൊടാനും പാടില്ല. ആണോ ശുഭത്തിന്റെ വത്ത് കൊണ്ടിട്ട് അതൊരു ജാതി എന്ത് തന്നെയാണ്, മുസാഹറത്തിന്റെ ഹുർമത്ത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഹഖീഖത്തിൽ യഥാർത്ഥത്തിൽ മുസാഹറത്തില്ല, അതുകൊണ്ട് തൊടാനും കാണാനും പാടുള്ളതല്ല. എന്നാൽ കത്തൽ ഹറാമാണ് താനും, അങ്ങനെയാണ് അതിന്റെ കണക്ക്. അതാണ് അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. കഴിഞ്ഞു. ഫറോൻ മുഹറമത്തുൻ, ഇവന് കെട്ടൽ ഹറാമാക്കപ്പെട്ട ഒരു പെണ്ണ് കൂടിക്കിടന്നു പോയി. ആരോട്? ബിൻസ്വത്തിൻ, കുറെ സ്ത്രീകളോട്. എത്രണ്ട്? ഓർ മസൂറാത്തിൻ,
ക്രിസ്ത്യാനികളെ എണ്ണിക്കുറ്റപ്പെടുത്താൻ വളരെ പ്രയാസമാവുന്ന ആയിരക്കണക്കിന് പെണ്ണുകളുണ്ട്. ഉദാഹരണം, ഒരു വലിയ മഹല്ലത്തിൽ ഇവന്റെ മുലകുടി ബന്ധത്തിലുള്ള ഒരു പെങ്ങളുണ്ട്. ഊട്ടിക്കോളി ഈ മഹല്ലത്തിൽ പക്ഷേ മൊത്തം എണ്ണിയാൽ ഒരു 1000, 800, 900, 1100, 1500 ഒക്കെ പെണ്ണുങ്ങളുണ്ടാവും മൊത്തം. അതിൽ ഏത് പെണ്ണാണ് തന്റെ മുലകുടി ബന്ധത്തിൽ ഹറാമായത്? അല്ലെങ്കിൽ തന്റെ ഒരു പെങ്ങളുണ്ട്, വാപ്പട്ടിയൊരു പെങ്ങ് വേറെ പെണ്ണെ ആ നാട്ടിൽ നിന്ന് അവിടെ കെട്ടീനി, അതിലൊരു മോളുണ്ട് എന്ന് അയാൾക്കറിയാം. ഏതാണ് ഈ വാപ്പട്ടി അറിയമാണോ, ആ കുട്ടി ഇവന്റെ പെങ്ങളായിരിക്കുമല്ലോ, ആ കുട്ടി ആരാണെന്നവൻ അറിയില്ല. ആ നാട്ടിൽ 1000-ത്തോളം പെണ്ണുങ്ങളുണ്ട്, അതിലേതോ ഒരു പെൺകുട്ടി അവർ മഹറമായത്. ഇങ്ങനെ എങ്ങനെ ഓരോരുത്തർ എണ്ണിയാല് എണ്ണി തീർക്കാൻ പ്രയാസമാവും, തീരെ കയ്യൂരാന്നുള്ള അർത്ഥത്തിനല്ല, അതാണ് ആയിരക്കണക്കിന് നമുക്ക് പറയാം. ഉദാഹരണം കാൽഫിൻ റാത്തി, ഒരു ഉദാഹരണം പറയാം. ആ നാട്ടിൽ 1000 പെണ്ണുങ്ങളുണ്ട്, അയിപ്പെട്ട ഏതോ ഒരു പെൺകുട്ടി ഇവന്റെ മലകൂടി ബന്ധത്തിലുള്ളതോ അല്ലെങ്കിൽ ഇവന്റെ ബാപ്പ കെട്ടിയ ഇളയമാന്റെ മക്കൾ എന്നുള്ളാൽക്കോ എങ്ങനോ എന്താണ് അല്ലെങ്കിൽ ഇവന്റെ ഭാര്യന്റെ മോള് എന്നുള്ളാൽക്കോ ഏതോ ഒരു കുട്ടി ഉണ്ടവിടെ കെട്ടാൻ പാടില്ലാത്ത ഒരു കുട്ടിയുള്ളു, പക്ഷെ അവിടെ 1000-ക്കണക്കിന് ആളുണ്ട് ആ നാട്ടിലെ പെണ്ണുങ്ങള്. ഇങ്ങനെ വന്ന് ഏതാണ് തന്റെ മഹറമെന്ന് അറിയില്ല. ഈ സാഹചര്യത്തിൽ നക്കഹ ഈ പുരുഷന് കെട്ടാം, മൻഷ അമിന്നുന്ന ഈ വയറു മഹസൂറാത്ത എണ്ണാത്ത അല്ലെങ്കിൽ ധാരാളമുള്ള ഈ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ആര് വേണമെങ്കിലും കെട്ട, ഏതുവരെ കെട്ടായില്ല, അന്ത വാഹിദ ഒന്നല്ലാത്ത ബാക്കിയൊക്കെ വേണമെങ്കിൽ കെട്ട, കാരണം ഏതോ ഒന്നുണ്ടല്ലോ. അപ്പൊ ഒന്ന് പാടില്ല, ഇന്നൊന്നുമില്ല, ലാസ്റ്റ് വരുന്ന ഒരു കുട്ടീനെ കെട്ടാൻ പറ്റുക, ബാക്കിയൊക്കെ കെട്ടാം. ഇനി അങ്ങനെയല്ല, മഹസൂറാത്താണെങ്കിലോ വയങ്കതുറ എണ്ണിക്കണക്കാക്കാൻ സാധ്യമാണ് എളുപ്പത്തിൽ, വലോ ബിസുഹൂലത്തിൻ അങ്ങനെയല്ല. വയും കതുറ ഇവന് സാധിക്കുമെങ്കിലും ഈ കൂട്ടത്തിൽ നിന്ന് കെട്ട, എങ്ങനെ അനാമുതയത്തിനത്തിൽ ഹെല്ലീന്നർ. ഈ നാട്ടിലെ അല്ലേ സംശയമുള്ളൂ, ഇതിന് അങ്ങേ നാട്ടിൽ പോയാൽ സംശയമില്ലാതെ ഉറപ്പായിട്ട് മലാലായ കുട്ടിനെ കെട്ടുമല്ലോ, അതിന് ബുദ്ധിമുട്ടില്ല. അതാ പറഞ്ഞ വലോ ബിസുഹൂലത്തിൻ പറഞ്ഞ്, വേഗത്തിലായാലും വേണ്ടിയില്ല, കുറെ പ്രയാസപ്പെട്ടാലും വേണ്ടിയില്ല, രണ്ടായാലും ഈ നാടല്ലാത്ത സംശയമില്ലാത്ത വേറെ പെൺകുട്ടികളപ്പുറത്ത് കെട്ടാനുണ്ട്. എന്നാലും ഈ കൂടിക്കലർന്ന കൂട്ടത്തിൽ നിന്നിട്ടും ഒന്നല്ലാത്ത ഏത് പെണ്ണര വേണമെങ്കിലും കെട്ടാൻ പറ്റും എന്നതാണ് റാജ്ഹ്. അതിപ്പോ വയറു മഹസൂറാത്ത് പറ്റി ഇവന്റെ മഹറമ്മ് കൂടിക്കലർന്നോട്ടെ മസാലെ. ഇനി എങ്ങനെയല്ല, ഉബി മഹസൂറാത്തിൻ, ഒരാൾക്ക് തന്നെ എണ്ണി തീർക്കാൻ എളുപ്പമാണ്, അതിനകത്തുള്ള ആളേ ഉള്ളൂ. ഉദാഹരണം ഇതുപോലെ കൈശിരീന ഒരു 20 പെണ്ണുണ്ട് കൂട്ടിക്കോളി, മാണ്ട 100 പെണ്ണുണ്ട് കൂട്ടിക്കോളി, അതൊക്കെ എണ്ണ എളുപ്പമാണല്ലോ. അതാ ശരിയാണ് ബലിമിയ എന്നല്ല, 100 പെണ്ണ് തന്നെ കൂട്ടിക്കോളി. എന്നാൽ ഈ സംശയമുള്ള കൃത്യമായ കുറച്ച് പെണ്ണുകളുടെ കൂട്ടത്തിൽ ഏതോ ഒന്ന് തന്റെ മഹറം പെണ്ണുകാരെ ഏതാണെന്നറിയില്ല, എന്നാൽ ആ കൂട്ടത്തിൽ നിന്ന് കെട്ടാൻ പാടില്ല. മഹസൂറാത്തിന്റെ കൂട്ടത്തിൽ ശുഭത്ത് വന്ന് തിരിച്ചറിയാതെ വന്നാൽ കെട്ടാൻ പാടില്ല എന്നും, വേറൊരു മഹസൂറാത്തിന്റെ കൂട്ടത്തിൽ തന്റെ ഒരു മഹറം പെണ്ണ് അത് ഏതാണ് അറിയാഞ്ഞാൽ ഒന്നല്ലാത്തവർക്ക് കെട്ടാനും പറഞ്ഞു. പക്ഷെ അവിടെ ഈ തന്റെ മഹറമ് ആ പെൺകുട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്ന് അവൻ ഉറപ്പാണ്. ഇതുപോലെ ഉദാഹരണം കസൗദ, ഒരു ഉദാഹരണം പറയാ. ഈ പെൺകുട്ടി ഇവന്റെ മഹറമായി പെൺകുട്ടി കറുകറുത്തിട്ട, അതല്ലെങ്കിൽ നല്ല വെളുത്ത് ചുമന്നിട്ടുള്ള ഒരു കുട്ടിയാണ്, അതുറപ്പാണ്. എന്നാ പിന്നെ ആ സിസ്റ്റുള്ള എല്ലാത്തവർക്കും കേട്ട, ആ സിസ്റ്റുള്ളതിലേ സംശയം വരുള്ളൂ. ഇതുപോലൊക്കെ സൗദ ഒരു കറുത്ത പെൺകുട്ടി ഇവന്റെ മഹറമ്മ് സ്ഥലത്തെത്ത് അവള് തിരിയാതായി ബിമൻ ഒരു കൂട്ടത്തിൽ ലാ സൗദ ഫീഹിന്ന, കുറെ കറുത്ത പെൺകുട്ടികളുണ്ട് ആ കൂട്ടത്തിൽ, കറുത്ത അല്ലാത്തതുകൊണ്ട്. ഈ കൂട്ടത്തിൽപ്പെട്ട ഏതോ ഒരു കറുത്ത കുട്ടിയാണ് തന്റെ മഹറമ്മ് എന്ന് തന്നെ അറിയാം. എന്നാൽ ലംഹറും ആ സിഫത്തുള്ളത്, ഇത് ആ കറുപ്പ് പോലത്തെ ആ സിഫ്റ്റ് ഉണ്ടല്ലോ, ആ സിഫ്റ്റ് ഉള്ളത് മാത്രമല്ല കെട്ടാൻ പാടില്ല, ബാക്കിയൊക്കെ കെട്ടാം എന്ന് കമസ്സഹു ഷെയ്ഹുന ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അങ്ങനെയാണ് വാഹിറാവുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയിൽ
മഹറമല്ലാതിരിക്കണം. പെൺകുട്ടി ഏതാണെന്ന് നിർണയിക്കുകയും വേണം. അതുപോലെ തന്നെ നിക്കാഹിനെ തൊട്ടും ഇജ്ജയെ തൊട്ടും ഒഴിവാവുകയും വേണം. ഇങ്ങനെയാണല്ലോ മത്തിൽ പറഞ്ഞത്. ഇനി കുറച്ചുകൂടി പറയേണ്ട, അതാണ് ഇനി പറയുന്നത്. തംബീഹും യാഗം നീ മനസ്സിലാക്കിക്കൊള്ളണം. അന്നഹു യുസ്തർത്തു അയ്ലൻ, ഈ പറയപ്പെട്ട ഷർത്തുകൾക്ക് പുറമേ ഫിൽ മങ്കൂഹത്തി, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയിൽ ഷർത്താക്കപ്പെടും, കൗനുഹ മുസ്ലിമത്തൻ, മുസ്ലിം പെൺകുട്ടിയായിരിക്കണം. മുസ്ലിമല്ലാത്തവരെ കെട്ടാൻ പറ്റൂലാണ്. അതല്ലെങ്കിൽ ഔഹിതാബിയത്തൻ ഹാലിഫത്തൻ, അമ്മയും അച്ഛനും അഹ്ലു കിതാബിയായ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു അഹ്ലു കിതാബിയത്തായ കുട്ടിയായിരിക്കണം. ആ ഹാലിഫത്തൻ എന്ന് പറഞ്ഞ ബാപ്പ അഹ്ലു കിതാബിയാണ്, ഉമ്മ വേറൊരു ജാതിക്കാരിയാണ്. അല്ലെങ്കിൽ ഉമ്മ അഹ്ലു കിതാബിയാണ്, ബാപ്പ വേറൊരു ജാതിയാണ്. ഇങ്ങനെ സങ്കരയിനല്ല. അതാണ് ഹാലിസത്ത് പറഞ്ഞത്. ബാപ്പിയും ഉമ്മയും, അച്ഛനും അമ്മയും രണ്ടും അഹ്ലു കിതാബ്. യഹൂദിയാണെങ്കിൽ യഹൂദിയാണ്, നസറാണെങ്കിൽ നസറാണിയാണ്. അവിടെ അഹ്ലു കിതാബിയാവുമ്പം ദിമ്മിയത്തൻ കാനത്ത്, മുസ്ലിം ഗവൺമെന്റിന് നികുതി കൊടുത്ത് ജീവിക്കുന്ന സംരക്ഷണ ഉത്തരവാദിത്വമുള്ള പെൺകുട്ടിയായാലും വിരോധമില്ല. ഔഹറബിയത്തൻ, അതല്ല ഇവള് മുസ്ലിം ഗവൺമെന്റിനുമായി ശത്രുതയിലുള്ള ഒരു രാഷ്ട്രത്തിന്റെ പൗരയാണ്. അറബിയത്ത് എന്നല്ല നമ്മളോട് വ്യക്തിപരമായ വിരോധമുള്ളൂ എന്നല്ല അതിന്റെ അർത്ഥം. മുസ്ലിം രാഷ്ട്രം, ഔദ്യോഗികമായി നിലവിലുള്ള മുസ്ലിം രാഷ്ട്രത്തിനോട് ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ച ഒരു അമുസ്ലിം രാഷ്ട്രം, ആ രാഷ്ട്രത്തിന്റെ പൗരന്മാർക്കാണ് ഈ ഹർബികൾ, ഹർബികൾ എന്ന് പറയുക. അത് അഹ്ലു കിതാബ് ആയാലും വേണ്ടിയില്ല, അല്ലാത്ത മുശ്രിക്കായാലും വേണ്ടിയില്ല. മുസ്ലിം രാഷ്ട്രത്തിനെ, ഔദ്യോഗികമായി നിലനിൽക്കുന്ന മുസ്ലിം രാഷ്ട്രത്തിനോട് നിയമപരമായി ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിക്കുന്ന രാഷ്ട്രങ്ങളുണ്ട്. ഈ രാഷ്ട്രങ്ങൾ തമ്മിൽ ഹറബികൾ എന്ന് പറയും. അങ്ങനത്തെ ഹറബിയാണ് ഈ അഹ്ലു കിതാബിയായ പെൺകുട്ടി. നേരെ അങ്ങനത്തെ ഒരു രാഷ്ട്രത്തിന്റെ പൗരയാണ്. ഉദാഹരണം ഇസ്രായേലികളൊക്കെ പോലത്തെ ഒരു പെൺകുട്ടിയാണ്. എന്നാലും ഹലാലാവും. ഹർബിയായാലും വേണ്ടില്ല, ദിമ്മിയത്തായാലും വേണ്ടില്ല, ഹാലിസായ അഹ്ലു കിതാബിയത്താണെങ്കിലും പറ്റും. ഇങ്ങനെയുള്ള അഹ്ലു കിതാബിയായ പെണ്ണിനെ കെട്ടലും ഹലാലാണ്. പക്ഷേ മാൽ കറാഹ, കറാത്തുണ്ട്. മൂമിനായ ആള് മൂമിന് ആയ പെണ്ണിനെ കെട്ടൽ തന്നെയാണ് നല്ലത്. പക്ഷേ കറാത്തോടുകൂടി ജായിസാവും. പക്ഷേ ഇതിന് കുറെ വിശദീകരണങ്ങൾ ഉണ്ട് കേട്ടോ. എല്ലാ അഹ്ലു കിതാബിയത്തിനും വേണ്ടി പോയി കെട്ടല്ല, അതിനുള്ള ഷർത്തോടുകൂടി അതിന് പറയും. ഫയഹുല്ലു മാൽ കറാത്തി, കറാത്തോടുകൂടിയാണെങ്കിലും ഹലാലാവും. എന്ത്? നിക്കാഹുൽ ഇസ്രായീലിയത്തി, ഇസ്രായേലി വംശജയായ പെണ്ണ്. അത് നസറാനിയായാലും വേണ്ടില്ല, യഹൂദിയായാലും വേണ്ടില്ല, ഇസ്രായേലി പാരമ്പര്യത്തിലുള്ള യാക്കൂബ് നബി ഇസ്ലാമിന്റെ മക്കൾ പരമ്പരക്കാണ് ഇസ്രായേലികൾ എന്നറിയാം. ആ ഇസ്രായേലി പാരമ്പര്യത്തിലുള്ള ഒരു യഹൂദിയത്തോ നസറാനിയത്തോ ആയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കെട്ടൽ ജായിസാവും. എങ്ങനെ? ഷർത്തുണ്ട്, വിഷർത്തി. നല്ലോ മനസ്സിലാക്കണം. അല്ലാ യുഅലമ ദുഹൂലു അവ്വലി അബാഇഹ, ഈ പെൺകുട്ടിയുടെ പൂർവ്വപിതാക്കളിൽപ്പെട്ട ആദ്യത്താള് പ്രവേശിച്ചു എന്നറിയാൻ പാടില്ല. ഫീ ദാലിക ദീനി, ആ മതത്തിൽ, ഈ മതത്തിൽ, യഹൂദികളുടെ മതത്തിൽ പ്രവേശിച്ചു എന്നറിയാൻ പാടില്ല. ബഅദ നബീ സത്തി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം റസൂലായി നിയോഗിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ യഹൂദിയത്തായിരിക്കുന്ന പെൺകുട്ടിയുടെ ആദ്യ പിതാവ് യഹൂദി മതത്തിൽ പ്രവേശിച്ചത് എങ്കിൽ ആ കുട്ടിനെ കെട്ടാൻ പറ്റൂല. എന്താ കാരണം? യഹൂദി മതത്തിന് നിയമപരമായ നിലനിൽപ്പ് ഈസാ നബി അലൈഹിസ്സലാമിന്റെ ആഗമനം വരെയുള്ളൂ. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലായി വന്നതോടുകൂടി യഹൂദി മതം മൻസൂഹായി, ദുർബലപ്പെട്ടു പോയി. ഇനി അത് കുഫിരിയത്താം. അപ്പോ ഈസാ നബി വരുന്നത് വരെ നിലവിലുള്ള ഔദ്യോഗികമായ ഇലാഹിയായ ദീനാണ് നസറ യഹൂദിയത്ത്. അപ്പൊ യഥാർത്ഥ ഇലാഹിയായിരിക്കുന്ന ദീനായി നിലനിന്നിരുന്ന കാലത്ത് ഈ പെൺകുട്ടിയുടെ ആദ്യ പിതാവ് യഹൂദിയായിട്ടുണ്ട് എന്ന് മനസ്സിലാകണം. എപ്പോ? യഹൂദി വംശജയാണെങ്കിൽ. സംഗതി വൈനൂലിമുഹൂലുഹൂഫിഹി, ഈ ആദ്യ പിതാവ് ഈ യഹൂദി മതത്തിൽ പ്രവേശിച്ചത് അറിയാം. എപ്പോഴാണത്? ബഅദ തൈലീഫി, തോറാത്തിൽ കൈകടത്തലുകൾ നടന്നതിന് ശേഷം തന്നെയാണ് ഇയാള് ആ യഹൂദി മതത്തിൽ പ്രവേശിച്ചത്. അതറിഞ്ഞോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഈസാ നബി വരുന്നതിന് മുമ്പായിരിക്കണം.
ആണ്. തഹരീഫിന്റെ ശേഷമാണെങ്കിലും പറ്റും പറയണത്. അപ്പോ യഹൂദീയത്തായ ഒരു പെൺകുട്ടി, അത് തന്നെ ഇസ്രായേലിയത്തുമാണ്, ഇസ്രായേലി വംശജയായ ഒരു യഹൂദി പെൺകുട്ടിനെ കെട്ടൽ ഹലാലാവണമെങ്കിൽ എന്ത് മതി? ആ പെൺകുട്ടിയുടെ പൂർവ്വ പിതാവ് ഈസ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റസൂലായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് യഹൂദി മതത്തിൽ കടന്ന പാരമ്പര്യത്തിൽ ജനിച്ച കുട്ടിയാണ് എന്നറിയാം. അതേസമയത്ത് ഇസ്രായേലി അല്ലാത്ത ഒരു യഹൂദി പെൺകുട്ടിയാണ്, എന്നാൽ ഇസ്രായേലി വംശത്തിൽപ്പെട്ടതല്ലാത്ത വേറെ ഒരാൾ ഇസ്രായേലി മതം സ്വീകരിച്ചു, അതിലുള്ള പാരമ്പര്യത്തിലുള്ള കുട്ടിയാണ്. എന്നാൽ അവിടെ വിശർത്തിയ യുഴലമായി, ഇവിടെ നേരത്തെ പറഞ്ഞേക്കല്ല, ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം എന്ന ഷർത്ത്. ഈ പെൺകുട്ടിയുടെ ആദ്യത്തെ പിതാവ് പ്രവേശിച്ചത് ഫീഹി, ആ യഹൂദി മതത്തിൽ, ഈസ നബി അലൈഹി സ്സലാമിന്റെ ബീസത്തിന് മുമ്പാണെന്ന് ഉറപ്പറിയണം. മറ്റേതിന്റെ ശേഷമാണെന്ന് അറിയാഞ്ഞാ മതി. ഇസ്രായേലി വംശജർ കയ്യിൽ ഒരു മുൻഗണന ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറ്റി പറഞ്ഞ്. ഇസ്രായേലി വംശജരല്ലാത്തവരാണെങ്കിൽ അവരുടെ ആദ്യത്തെ പിതാവ് ഈ യഹൂദി മതത്തിൽ ഈസ നബി അലൈഹി സ്സലാമിന്റെ ബീസത്തിന്റെ മുമ്പ് കടന്നു എന്ന് ഉറപ്പായിട്ടറിയണം. അവിടെയും തന്നെ ഒരു ബാഗ തഹരീഫി, അവരുടെ ദീനിൽ കയ്യേറ്റം നടക്കുന്നതിന്റെ ശേഷമാണെങ്കിലും ശരി, പക്ഷെ അവിടെ ഷർത്തുണ്ട്, ഈ കൈകലത്തപ്പെട്ട പിന്നീട് കൂട്ടിച്ചേർത്ത് വിട്ടുകൊണ്ട് അതിലെ യഥാർത്ഥ നീലാണ്. തഹരീഫിന്റെ ശേഷം തന്നെയാണ് മത്ത് കടന്ന, പക്ഷെ ഈസാനബിന്റെ വരവിന്റെ മുമ്പാണെന്ന് ഉറപ്പാണ്. അതോടുകൂടി ഈ പൂർവ്വ പിതാവ് എങ്ങനെയായിരിക്കണം? ശരിയായ സത്യഹൂദിയത്തിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം, എന്നാൽ അയാളുടെ പാരമ്പര്യത്തിലുള്ള കുട്ടിയെയും കെട്ടാൻ പറ്റും.